രാഹുൽ മാങ്കുട്ടത്തിൽ ഒന്ന്, ഈ ഉത്തരവ് സൂററ്റിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ്. അതൊരു കോടതി ഉത്തരവാണ്. ഈ അപകീർത്തി കേസിൽ ഐ പി സി 500 അനുസരിച്ചുള്ള പരമാവധി ശിക്ഷയാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തേത്, ഇങ്ങനെ ഒരു ജനപ്രതിനിധി രണ്ടോ അതിലധികമോ വർഷം ശിക്ഷിക്കപ്പെട്ടാൽ ഇമ്മീഡിയറ്റ് ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ടാകും എന്നുള്ളതാണ് നിയമം. ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 8(3) അത് വ്യക്തമാക്കുന്നുണ്ട്. സെക്ഷൻ 8(4) കോടതി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലില്ലി തോമസ് കേസിൽ സ്ട്രക്ക് ഡൗൺ ചെയ്തിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഇന്നലത്തെ വിധിയോടുകൂടി ഡിസ്ക്വാളിഫൈഡ് ആണ് എന്നുള്ളത് കോൺഗ്രസിനും നിയമജ്ഞർക്കും ഒക്കെ തന്നെയും വ്യക്തതയുള്ളതാണല്ലോ. അതിലൊരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ആവശ്യമുണ്ടോ? ശ്രീ അഭിലാഷേ, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായിട്ടുള്ള പോരാട്ടം തുടരുവാൻ, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തി നമ്മുടെ ഊർജം പാഴാക്കരുത് എന്ന് പറയുന്ന വിചാരധാരയെ പ്രിൻസിപ്പിൾ ഗ്രന്ഥമായി അംഗീകരിക്കുന്ന RSS നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോൾ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ടൊരു രഥയാത്ര നടത്തിയ ആ LK അദ്വാനി എന്ന് പറയുന്ന BJP മുതിർന്ന നേതാവ്, അവരുടെ മാർഗനിർദ്ദേശ മണ്ഡൽ അംഗമായിരിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഈ രാജ്യത്ത് ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ട മുസ്ലിങ്ങളോട് സഹതാപമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാഹനത്തിൽ വേഗത്തിൽ പോകുമ്പോൾ ചതഞ്ഞറിയപ്പെടുന്ന പട്ടിക്കുട്ടികളോടുള്ള സഹതാപമുണ്ട് എന്ന് പറയുന്ന മോദി ഇരിക്കുന്ന പാർലമെൻറ്റിൽ വടക്കുകിഴക്കൻ സംസ്ഥാനത്തെ ആളുകളൊക്കെ തീവ്രവാദികളാണെന്ന് പരോക്ഷമായി പറഞ്ഞ അമിത്ഷാ ഇരിക്കുന്ന പാർലമെൻറ്റിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ക്ലവർ ബെന്യ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ജാതീയമായി അധിക്ഷേപിച്ച അമിത്ഷാ ഇരിക്കുന്ന പാർലമെൻറ്റിൽ ഗുജറാത്ത് കലാപം അന്ന് ആസൂത്രണം ചെയ്യുകയും ഇന്ന് 2023 ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് 2022 ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ വീണ്ടും അതിൻ്റെ ഓർമ്മകൾ അയവിറക്കി അതിൽ കുളിര് കോരുകയും ചെയ്യുന്ന അമിത്ഷാ ഇരിക്കുന്ന പാർലമെൻറ്റിൽ ഗാന്ധിജിക്കെതിരായിട്ട് അധിക്ഷേപം നടത്തുകയും അതിനുശേഷം മലേഗാവ് സ്ഫോടന കേസിൽ മുഖ്യ ആസൂത്രകയായി മാറുകയും ചെയ്ത പ്രഖ്യാ സിംഗ് താക്കൂർ ഇരിക്കുന്ന പാർലമെൻറ്റിൽ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന കേസിനകത്ത് കുറ്റമാരോപിക്കപ്പെട്ട പ്രതാപ് ചന്ദ്ര സാരംഗിയൊക്കെ ഇരിക്കുന്ന പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി അയോഗ്യനാണെന്ന് ഇവർ പറയുമ്പോൾ ആ അയോഗ്യത അയാളുടെ ഒരു യോഗ്യതയായിട്ട് മാറുക. ഇവിടെ സുരേഷും താങ്കളുടെ ചോദ്യവുമൊക്കെ കോടതികളെ പറ്റിയിട്ടാണ്. കോടതികളെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ പോലും കോടതിയ ലക്ഷ്യത്തിന്റെ പേരിൽ ചർച്ചകളിൽ നിന്നുള്ള ആളുകളെ വരെ തലവെട്ടുവാൻ മോദിയുടെ കാലത്ത് തീരുമാനിക്കപ്പെട്ടേക്കാം. ഏത് രാജ്യത്തെ കോടതികളെ പറ്റിയാണ് നമ്മൾ ശ്രീ അഭിലാഷ സംസാരിക്കുന്നത്? ഈ രാജ്യത്തെ കോടതികൾക്ക് നിഷ്പക്ഷമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന 4 സുപ്രീം കോടതി ജഡ്ജിമാർ ചെലമേശ്വറും രഞ്ജൻ ഗൊഗോയും MD കോക്കറും കുര്യൻ ജോസും അടക്കമുള്ള 4 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ ജോസഫും അടക്കമുള്ള 4 സുപ്രീം കോടതി ജസ്റ്റിസുമാർ പുറത്തേക്ക് ഇറങ്ങി വന്ന് പത്രസമ്മേളനം നടത്തിയ രാജ്യത്തിരുന്നുകൊണ്ട് നമ്മൾ കോടതിയുടെ വിധിയുടെ മെറിറ്റിനെ പറ്റി സംസാരിക്കുന്നത്. ഏത് രാജ്യത്ത്? അയോധ്യ വിധി പറഞ്ഞതിന് ശേഷം 3 മാസത്തിനുള്ളിൽ അതിനകത്ത് അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി അനുകൂലമായി തീരുമാനമെടുത്ത ജഡ്ജി അബ്ദുൾ നസീർ എന്ന് പറയുന്ന ആൾ ആന്ധ്രയുടെ ഗവർണറായി സർക്കാർ തന്നെ നിയമിച്ച രാജ്യത്ത് ജസ്റ്റിസ് ലോധ എന്ന് പറയുന്ന അമിത്ഷായിക്കെതിരായിട്ട് വിധി പറയുവാൻ കാത്തിരുന്ന ന്യായാധിപൻ വഴിവക്കിൽ ദാരുണമായ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ട രാജ്യത്തിരുന്നുകൊണ്ട് നമ്മൾ കോടതികളെല്ലാം വല്ലാണ്ട് അങ്ങ് നിഷ്പക്ഷമാണ് എന്നൊക്കെ പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ ശ്രീ അഭിലാഷേ? ഈ കേസിനകത്ത് ഇനിയും ഇതിനകത്ത് രാഷ്ട്രീയമാണല്ലോ പ്രധാനപ്പെട്ടത്. എന്തും വായി തോന്നുന്നു വിളിച്ചു പറയുന്ന ആളാണോ രാഹുൽ ഗാന്ധി? രാഹുൽ ഗാന്ധി പറയുന്നത് എന്താ? രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട്, ഇവിടെ കൺസിസ്റ്റൻസിയെ പറ്റിയാണല്ലോ സുരേഷ് പറയുന്നത്, രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്സിൻ്റെ തുടക്കകാലം തൊട്ടുള്ള കൺസിസ്റ്റൻസി എന്താ? ഈ രാജ്യത്തെ BJP പ്രോത്സാഹിപ്പിക്കുന്ന ക്രോണി ക്യാപിറ്റലിസ്റ്റുകൾക്കെതിരായിട്ടുള്ള നിലപാട്, ഈ രാജ്യത്തെ 100% ജനസംഖ്യ അനുഭവിക്കേണ്ടുന്ന സ്വത്ത്, ഈ രാജ്യത്തെ 1% മാത്രം വരുന്ന, 1% താഴെ മാത്രം വരുന്ന ക്രോണി ക്യാപിറ്റലിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നു, അതിനെതിരായിട്ട് അയാൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ പ്രസ്താവന പൂർണേഷ് മോദി കേസ് കൊടുത്തിരിക്കുന്ന പ്രസ്താവന, അതിനകത്ത് അദ്ദേഹം ആക്രമിച്ചിരിക്കുന്നത് നീരവ് മോദിയും ലളിത് മോദിയുമാണ്. നീരവ് മോദിയും ലളിത് മോദിയും നല്ലവരാണ് എന്നൊരു അഭിപ്രായം അഭിലാഷനുണ്ടോ? അങ്ങനെ നല്ലവരാണ് എങ്കിൽ ഈ രാജ്യത്തെ പൊതുജനങ്ങളുടെ പണം പൊതു ബാങ്കുകളിൽ നിന്നും അപഹരിച്ച് രാജ്യത്തെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ കാലത്ത് പലായനം ചെയ്യുന്ന ആളുകൾ, അവർ കള്ളന്മാരാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ? ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ ഗാന്ധി ആർക്കെതിരായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഗൗതം അദാനിക്കെതിരായിട്ട് രാഹുൽ ഗാന്ധി അതിരൂക്ഷമായി പറയുമ്പോൾ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ അദാനിയുടെ കയ്യിലെ പപ്പറ്റ് ഗവൺമെൻ്റ് ആണെന്ന് അദ്ദേഹം പറയുമ്പോൾ അദാനിക്കെതിരായിട്ട് പറയുന്ന കാര്യങ്ങൾ ഹിൻഡൻബർഗ് പിന്നീട് സാധൂകരിക്കുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാകുന്നില്ലേ? അദാനിയുടെ വിശ്വാസത രാജ്യത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ലേ?
അപ്പോൾ ക്രോണി ക്യാപിറ്റലിസ്റ്റുകളും അവരുടെ ഒന്നാമത്തെ ബെനിഫിഷ്യറിയുമായി ഈ രാജ്യത്ത് ആർ എസ് എസ് ആണ് ഭരിക്കുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണയും എനിക്കില്ല. ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രോണി ക്യാപിറ്റലിസ്റ്റുകളാണ്. അവരെ അവർ ഫണ്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഏജൻസിയാണ് ആർ എസ് എസ്, അവർ ഫണ്ട് ചെയ്യുന്ന ഏജൻസിയാണ് ബി ജെ പി. അതുകൊണ്ടാണ് അതിനെതിരായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ ഇത്ര അസ്വസ്ഥതയും അസഹിഷ്ണുതയും ഒക്കെ ഇവർക്കുണ്ടാകുന്നത്. അപ്പോൾ ഇതിനകത്ത് കോടതിയുടെ കേസിനകത്തേക്ക് വരാം. ഇതിനകത്ത് തന്നെ എത്ര ലൂപ്പ് ഹോൾസ് ഉണ്ട് ശ്രീ അഭിലാഷേ. ഒന്ന്, ജൂറിസ്ഡിക്ഷൻ്റെ പരിധി. ഈ രാഹുൽ ഗാന്ധിയുടെ ജൂറിസ്ഡിക്ഷനിലുള്ള കോടതിയാണോ ഇത്? സൂറജിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. മാത്രമല്ല, ഏതെങ്കിലും ഒരു കേസിനകത്ത് ഹർജിക്കാരൻ തന്നെ തൽക്കാലത്തേക്ക് ഇതൊന്ന് സ്റ്റേ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് മുഗൾ കോടതിയിൽ പോകുന്ന കേസ് നമ്മൾ കേട്ടിട്ടുണ്ടോ? രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനത്തിന് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? മാത്രമല്ല, ന്യായാധിപൻ മാറുമ്പോൾ ഉടനെ ആ സ്റ്റേ പിൻവലിച്ചിട്ട് ഇതിൽ തീരുമാനം എടുക്കാനായിട്ട് പറയുന്നു. മാത്രമല്ല, ഇപ്പോൾ ഡിഫേമേഷൻ കേസ്, ഈ കേസ് എങ്ങനെയാണ് നിലനിൽക്കുക? ഡിഫേമേഷൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ സുപ്രീം കോടതി, ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ കോടതികൾ എന്ന് പറയുന്നത് കോർട്ട് ഓഫ് റെഫറൻസും റെക്കോർഡ്സുമാണല്ലോ. ഈ രാജ്യത്തെ ഏറ്റവും കുറവ് കൺവിക്ഷൻ റേറ്റ് ഉള്ള കേസാണ് ഡിഫേമേഷൻ കേസ്. 15% താഴെയാണ് ഡിഫേമേഷൻ കേസ്. ഡിഫേമേഷൻ കേസിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു ഗ്രൂപ്പിന്, ടാർഗറ്റഡ് ഗ്രൂപ്പ് ആയിരിക്കണം. ഇപ്പോൾ ഇവർ പറയുന്നു മോദിയെ ആക്ഷേപിച്ചു. ഇപ്പോൾ എന്താ, പുതിയ കാർഡാണ്, അതായത് ഒ ബി സി കാർഡ് ഇറക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഈ നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ ഒ ബി സി ആകുന്നത് മോദി ഗവൺമെൻറ് കാലത്താണ് എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നു. നിപ്പോട്ടെ, ഇപ്പോൾ മോദി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ രാജ്യത്തെ ഒരു ഒ ബി സി കാറ്റഗറി ആക്ഷേപിക്കലാണോ? അങ്ങനെയാണെങ്കിൽ ചോദിച്ചോട്ടെ, അപ് കി ബാർ മോദി സർക്കാർ. കഴിഞ്ഞ സർക്കാരിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരുടെ മുദ്രാവാക്യം എന്തായിരുന്നു? അപ് കി ബാർ മോദി സർക്കാർ. അപ്പോൾ ഇവർ പറഞ്ഞു വെച്ചത് ഇനി മോദിമാരുടെ മാത്രം സർക്കാർ എന്ന് പറഞ്ഞാൽ സ്വജനപക്ഷപാതത്തിൻ്റെ പരിധിയിലാണോ അത് വരുന്നത്? അപ്പോൾ ഇവർ അപ് കി ബാർ മോദി സർക്കാർ എന്ന് പറയുമ്പോൾ അത് നരേന്ദ്രമോദി. മോദിമാരെല്ലാം കള്ളന്മാരാണെന്ന് തിരിച്ച്, കള്ളന്മാരുടെ എല്ലാം പേരുകൾ മോദി എന്നാണല്ലോ എന്ന് പറയുമ്പോൾ അത് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നല്ല, ഈ രാജ്യത്തെ മോദിമാരെ ആണെന്ന് പറയുന്നതിനകത്ത് തന്നെ അതിനകത്തൊരു കൃത്യമായ ഇരട്ടത്താപ്പ് ഒളിഞ്ഞു കിടക്കുന്നില്ലേ? മാത്രമല്ല, ഡിഫേമേഷൻ കേസ്, ഈ ഡിഫേമേഷൻ കേസ് കൊടുക്കേണ്ടത് ആരാ? ലളിത് മോദി അല്ലെങ്കിൽ നീരവ് മോദി അല്ലെങ്കിൽ നരേന്ദ്രമോദി. അവർക്ക് ആർക്ക് ഡിഫേമേഷൻ ഉണ്ടായതായിട്ട് പരാതിയില്ല. ഇതൊന്നുമല്ലാത്ത, ഇപ്പോൾ സുരേഷ് പറയുന്നു ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? ഈ കേസ് പൊളിറ്റിക്കലാ. കാരണം എന്താ, ഈ കേസ് കൊടുത്തിരിക്കുന്ന ആളുടെ പേര് പൂർണേഷ് മോദി എന്നാ, അയാൾ ബി ജെ പിയുടെ പഴയ മന്ത്രിയാണ്, എം എൽ എ ആണ്. അപ്പോൾ നിങ്ങൾ പൊളിറ്റിക്കലി ടാർഗറ്റ് ചെയ്തിട്ടുള്ള കേസാണ്. മാത്രമല്ല, ഇതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടത് ഈ കേസിന്റെ മെറിറ്റ് അല്ല ശ്രീ അഭിലാഷേ, കൃത്യമായിട്ട് ഇതിനകത്തെ ശിക്ഷയായിരുന്നു ഇവർക്ക് വേണ്ടത്. ഈ രാജ്യത്ത് ഇത് മാത്രമല്ലല്ലോ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള കേസ്, ഇതിന് സമാനമായിട്ടുള്ള 2 വർഷത്തിലേറെ ശിക്ഷ ലഭിക്കാവുന്ന 16 ഡിഫേമേഷൻ കേസുകൾ കൊടുത്തിരിക്കുക. ചൌക്കിദാർ ചോർഹെ എന്ന് മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം വിളിച്ചതിന് പേരിലും രാഹുൽ ഗാന്ധിക്കെതിരെ ഡിഫേമേഷൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആരെ കൊടുക്കുന്ന? ബി ജെ പി. എ ബി വാജ്പേയിയുടെ മുദ്രാവാക്യം താങ്കൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഗലി ഗലി മേം ചോർഹെ, രാജീവ് ഗാന്ധി ചോർഹെ എന്ന് എ ബി വാജ്പേയിക്ക് വിളിക്കാം. അന്നേരം ഡിഫേമേഷൻ അല്ല, പക്ഷെ ചൌക്കിദാർ ചോർഹെ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അത് വ്യക്തി അധിക്ഷേപമായി. 16 കേസുകളാണ് ശ്രീ അഭിലാഷേ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് സമാന സ്വഭാവമായിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ പാർലമെന്റ് സെഷനിൽ കശ്മീരിൽ നടത്തിയ ഭാരത് ജോഡോ യാത്ര പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർലമെന്ററി മെമ്പർ സ്ഥാനം അയോഗ്യമാക്കണമെന്ന് പറഞ്ഞു. ബ്രിട്ടനിൽ നടത്തിയ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റിലെ അംഗത്വം റദ്ദാക്കണമെന്ന് പറഞ്ഞു. അദാനിയുടെ ചിത്രം കാണിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റ് അംഗത്വം റദ്ദാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് ഏതെങ്കിലും ഒരു പ്രസ്താവനയല്ല വിഷയം, ഇവർക്ക് ആവശ്യം ഇതിനകത്തെ വിധിയായിരുന്നു. എന്താ, 2 വർഷത്തിലധികം തടവ് രാഹുൽ ഗാന്ധിക്ക് കിട്ടണം, അതുവഴി ഈ രാജ്യത്തെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം അദ്ദേഹത്തെ അയോഗ്യനാക്കണം. 303 പേരുണ്ട്, രാഹുൽ ഗാന്ധി ഒന്നിന് പോരാ എന്നൊക്കെയാണല്ലോ ശ്രീ സുരേഷ് പറഞ്ഞത്. ആ രാഹുൽ ഗാന്ധി, നിങ്ങൾ പറഞ്ഞല്ലോ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ ഞങ്ങൾക്ക് പേടിയില്ല, പിന്നെ എന്തിനാ സാറേ നിങ്ങളുടെ ഈ 10-303 ആളുകൾ എഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിയും ഗോഗോ വിളിയുമായിട്ട് രാഹുൽ ഗാന്ധി ഒരു വാക്ക് പോലും മിണ്ടാതിരിക്കുവാൻ വേണ്ടിയിട്ട് സഭയിൽ പ്രത്യേകമായി ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാ രാഹുൽ ഗാന്ധിയെ പേടിക്കാഞ്ഞിട്ടാ? മാത്രമല്ല, രാഹുൽ ഗാന്ധി നടത്തിയ എത്ര പ്രസംഗങ്ങളാണ് നിങ്ങൾ സഭയിൽ നിന്ന് നീക്കം ചെയ്തത്? കാരണം നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട് സാറേ, നിങ്ങൾക്ക് പൊള്ളും രാഹുൽ ഗാന്ധി പറയുമ്പോൾ വേറെ ആര് പറയുന്നതിനേക്കാൾ. അപ്പൊ ഈ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാവിനെ, രാഹുൽ ഗാന്ധിയെ ഈ ഇത്തരത്തിൽ അയോഗ്യനാക്കി കഴിഞ്ഞുള്ള ഗുണം എന്താ? അതായത് പ്രതിപക്ഷത്തിന് കൃത്യമായി താക്കിയത്. ഇപ്പൊ നമുക്കറിയാം, ഒറ്റ ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് വന്നിരുന്ന ആളായിരുന്നു മമതാ ബാനർജി. കഴിഞ്ഞ കുറെ കാലമായിട്ട് അവരുടെ ശബ്ദം വളരെ നേർത്തതാണ്. കാരണം എന്താ, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിട്ടിട്ടുള്ള തുടർച്ചയായ പീഡിപ്പിക്കൽ. രാഹുൽ ഗാന്ധി 50 മണിക്കൂർ ചോദ്യം ചെയ്തു, അയാൾ കുലുങ്ങിയില്ല. അയാളുടെ പാർലമെന്റ് മെമ്പർ സ്ഥാനം പോയി കഴിഞ്ഞാലും അയാൾ ഈ പോരാട്ടം തുടരുകയും. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ രാജ്യത്തെ ബാക്കിയുള്ള സീതാറാം യെച്ചൂരി തൊട്ട് മമതാ ബാനർജി തൊട്ട് പ്രകാശ് കാരാട്ട് തൊട്ട് അരവിന്ദ് കെജ്രിവാൾ തൊട്ട് നവീൻ പട്നായിക് തൊട്ട് സ്റ്റാലിൻ വരെയുള്ള പ്രതിപക്ഷ നിരയിലെ നേതാക്കന്മാരുടെ ശബ്ദത്തെ നേർത്തലാക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, നിങ്ങൾ എത്രയൊക്കെ ഉമ്മാക്കി കാട്ടിയാലും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ബേസിക് ഫണ്ടമെന്റിൽ തന്നെ നിങ്ങളുടെ ഫണ്ടിങ് സോഴ്സിനെതിരായിട്ടുള്ള അക്രമം അദ്ദേഹം തുടരുക തന്നെ ചെയ്യും. ഗാന്ധി പോരാട്ടം തുടരുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ പോയിന്റ്.